ഹലോ ഫ്രണ്ട്സ്, ട്രീസ് ആർ ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കാണിക്കുമ്പോൾ നമ്മുടെ അക്കോമഡേഷനിലെ വെച്ച എല്ലാ ചെടികളുടെയും ഒരു വീഡിയോ ആണ്, ഇതുവരെയുള്ള അപ്ഡേറ്റ് ചെയ്ത വീഡിയോ. അപ്പം ഏറ്റവും ആദ്യം കാണിക്കുന്നത് നമ്മൾ ഒരു റൂമിൽ തന്നെ ഞാൻ വന്ന സമയം തൊട്ട് നമ്മൾ കഴിച്ച മധുര പുളിയുടെ കുരുകൾ കുഴിച്ചിട്ടുണ്ടായിരുന്നതാണ്. അതിനൊക്കെ ഇവിടെ കൊണ്ടുവന്ന് ഞാൻ റീപ്ലാന്റ് ചെയ്തതാണ്. അപ്പോൾ അതിൽ പലയിടത്തായിട്ട് വെച്ചു. അപ്പോൾ അതിൽ ചിലതൊക്കെ പിടിച്ചിട്ടുണ്ട്, ഇവരെ കുഷാറായി നിൽക്കുന്നുണ്ട്. ഇതിനൊക്കെ ഏകദേശം ഒരു 2-3 മാസം പ്രായമായ തൈകളാണ്. വെയിലൊന്നും ഇല്ലാതെ റൂമിൻ്റെ അകത്ത് ഇരുന്നാണ്. അപ്പോൾ ഇവിടെ ഞാൻ നട്ടിട്ട് ഏകദേശം ഒരു 3 ആഴ്ച മേലെയായി. പിന്നെ ഇതാണ് നമ്മളുടെ ഫസ്റ്റ് കൊണ്ടുവന്ന മുരിങ്ങയുടെ ഒടിഞ്ഞു പോയല്ലോ. ഒടിഞ്ഞു പോയനെ അടിയിന്ന് വന്നിട്ടുണ്ടാണ്, ഒന്ന് കണ്ടറിയാം അല്ലേ, ഒടിഞ്ഞു പോയിരുന്ന തണ്ട്. അതിൻ്റെ അവിടെ നിന്ന് 2 തണ്ടായിട്ട് വന്നു, 1, 2 തണ്ട്. അപ്പോൾ ഈ ചെടിയാണ് മുരിങ്ങ. അപ്പോൾ കൂട്ടത്തിൽ ഞാൻ പിന്നെ പിടിക്കില്ല എന്നറിയാത്തതുകൊണ്ട് വേറെ മുരിങ്ങ പുറമേ നിന്നൊരു കൊമ്പ് കൊണ്ടുവന്ന് കുത്തിയതാണ് ഈ കാണുന്നത്. അപ്പോൾ അത് പിടിച്ച് നിൽക്കുന്നുണ്ട്. പക്ഷേ അതിലെന്താ വെച്ചാൽ വരണത് മുഴുവനും ഇപ്പോൾ കായുണ്ടാവുന്ന സീസണായ കാരണം ഇവിടെ ഇതൊക്കെ നിറയെ പൂക്കൾ വരും. അപ്പോൾ ഞാൻ ഇതെല്ലാം ഒടിച്ചു, കാരണം അത് കണ്ട ഇതൊക്കെ അതിൽ വന്ന നിറയെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇതൊക്കെ ഒടിച്ച് ഇവിടെ ഇട്ടേക്കാണ്, ഇവിടെ അവിടെ കേട്ട് കിടക്കുന്നുണ്ടാവും. അപ്പോൾ നമുക്കിത് ആ ചെടിയൊന്നും അത് പിന്നെ വലുതുണ്ടാവില്ല. എനിക്ക് നമുക്ക് ഇലയാണല്ലോ വേണ്ടത് ഇപ്പോൾ. അപ്പോൾ ഇലയൊക്കെ വരട്ടെ എന്ന് കരുതിയിട്ട് ഓടി എല്ലാത്തിൻ്റെയും ഈ ടിപ്പുകളൊക്കെ നമുക്ക് കണ്ടാൽ അറിയാം. ഇതൊക്കെ ഞാൻ ഓടിച്ചിട്ടൊക്കെയാണ്, എല്ലാ തലയും ഞാൻ ഓടിച്ചിട്ടുണ്ട്. പിന്നെ നമ്മളുടെ മൾബറി ആള് ഉഷാറായിട്ട് അത്യാവശ്യം വലുതായിട്ടുണ്ട്. ഇതിൻ്റെ അടിയിലൊരു സവാള നട്ടാണ്. ഈ തക്കാളിക്ക് ഒരു വേറൊരു പയ്യനുണ്ട്, ഒരു തമിഴ്നാട്ടുകാരൻ പയ്യനാണ്. അപ്പോൾ ആശാനും ഇവിടെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ഞാനില്ലെങ്കിലും അവൻ നനയ്ക്കും ഇപ്പോൾ ചെടികളൊക്കെ. ആളിവിടെ വർക്ക് ചെയ്യുന്നതാണ് അക്കോമഡേഷനിൽ, ഹൗസ് കീപ്പിങ്ങിൽ. അപ്പം ആൾ ചെയ്യുന്നുണ്ട്. നമ്മളുടെ തുടക്കത്തിലുള്ള വെണ്ടയ്ക്കയുടെ അവസ്ഥ ഇതാണ്. മുൻപോടെ ഈ പൈപ്പ് ലീക്ക് ഉണ്ടായിരുന്നു, അതുകൊണ്ട് അതിന് എപ്പോഴും വെള്ളം കിട്ടിയിരുന്ന നല്ല ഗ്രീനായിരുന്നു. ഇപ്പോൾ ഈ വെള്ളം കിട്ടാത്തതുകൊണ്ട് ഞാൻ തോന്നുന്നു അതുകൊണ്ട്. പക്ഷേ ഇതിനൊക്കെ നനയ്ക്കുന്ന കൂട്ടത്തിൽ വെള്ളം കിട്ടുന്നുണ്ട്, ഓവർ വെള്ളമില്ല. പിന്നെ നമ്മളുടെ വളരെ ചെറുതായിട്ടുണ്ടായിരുന്ന തുളസിയാണ്, നമ്മൾ നട്ടുണ്ടായ തുളസിയാണ്. അപ്പോൾ ആൾ ഭയങ്കര വലിയതായി. ഇതിൽ ഞാനിപ്പോൾ എനിക്ക് പനിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്തൊക്കെ ഞാൻ ഉപയോഗിച്ച ഇതിൻ്റെ ഇതൊടിച്ച് ഇതൊക്കെ ഞാൻ ഒടിച്ചാണ്. നിറയെ കണ്ടവാൻ അവിടെ നിന്ന് ഇവിടുന്നൊക്കെ ഞാൻ ഒടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമ്മളുടെ ബേറാപ്പിളിൻ്റെ തൈ അവർ ആൾ ഉഷാറായി വരുന്നുണ്ട്. പിന്നെ അന്ന് നട്ട വഴുതനയുടെ തൈകളിൽ നിറയെ പൂക്കളൊക്കെ ഉണ്ട് ഇപ്പോൾ. അപ്പോൾ അത് സക്സസ്. അതിനോട് ചേർന്നിട്ടാണ് അപ്പോൾ അത്തി പഴുതനേക്കാളും വലുതായി ഈ ചെടി. അത്തീൻ്റെ ബാക്കിൽ ഹൈഡായി നിൽക്കുകയാണ് അത്തി. അത്തി കുഴപ്പമില്ലാതെ നിൽക്കുന്നുണ്ട്. പിന്നെ മാനല ടമറിൻ്റെ എന്നുള്ള ചെടി, അത് വലിയ കാര്യമായിട്ട് വ്യത്യാസമൊന്നുമില്ല, അങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നെ അതിനോട് ചേർന്നിട്ട് തന്നെ വീണ്ടും വഴുതന ചെടികളും പിന്നെ ഒരു മുളക് തൈ ഒരു പൂവൊക്കെ കാണുന്നുണ്ട് ഇവിടെ കേട്ട്. ഒന്നുമില്ല, കുറച്ച് പൂക്കളൊക്കെ അവിടെ ഇവിടെ കേട്ട് കാണുന്നുണ്ട്. പിന്നെ രണ്ടാമത്തെ പേരാപ്പിളിൻ്റെ ഇത് ഇതേപോലെ നിൽക്കുന്നുണ്ട്, ചെറുതായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. പക്ഷേ ഇനിവേ പിടിച്ച് കിട്ടിയിട്ടുണ്ട്. വീണ്ടും ആളുവെച്ച തക്കാളിയും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ നമ്മളുടെ ഇവിടെ നമ്മളുടെ പപ്പായ നട്ടിട്ടുണ്ടായിരുന്നതാണ്, പപ്പായ പോയി കിട്ടി. പിന്നെ മറ്റേ മുരിങ്ങ ആളും ഉഷാറായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, നല്ല കാറ്റുണ്ട്. അപ്പോൾ ഇതിൻ്റെ ബാക്കിലായിട്ട് കാണാം മധുരപ്പുള്ളിയുടെ ഞാൻ 2 തൈ വെച്ചിട്ടുണ്ട് ഇവിടെ. പിന്നെ അതേപോലെ നമ്മുടെ പേരയ്ക്കും നല്ലോണം നിൽക്കുന്നുണ്ട്. പേരയ്ക്കയുടെ ബാക്കിലും ഒരു മധുരപ്പുള്ളിയുടെ തൈ ഉണ്ട്. പിന്നെ ഇപ്പോൾ ഇതൊക്കെ അവർ അക്കോമഡേഷനിൽ അവർ തന്നെ വെച്ചേണ്ടതാണ് ഈ ചെടി. അതിൻ്റെ കൂട്ടത്തിൽ കൂടെ മറ്റേ പുള്ളിക്കാരൻ നിറയെ തക്കാളി തൈ ഒക്കെ വെച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടെ കാര്യമായിട്ടുണ്ടാവുമെന്ന് തോന്നുന്നില്ല, കാരണം വെയിലില്ല. ഈ ബിൽഡിംഗ് ഉണ്ടല്ലോ, ഈ ബിൽഡിംഗ് മൊത്തം നോക്കിയാണ്, അതുകൊണ്ട് നമുക്ക് വെയിൽ കിട്ടില്ല. വെയിൽ കിട്ടാത്തതുകൊണ്ട് നമുക്കിവിടെ പ്രത്യേകിച്ച് ഒരു വലിയ ബെനിഫിറ്റ് നോക്കണ്ട. അപ്പോൾ ഞാനിവിടുത്തെ പ്രൈം സ്പോട്ട് എന്ന് പറയുന്നത് ഈ ഭാഗത്താണ്. അപ്പോൾ ഇവിടെയാണ് ഞാൻ നമ്മളുടെ പുതിയ ചെടികളൊക്കെ നട്ടത്. പുതിയ ചെടികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ ഈന്തപ്പനയൊക്കെ ഇവിടെ എനിക്ക് ഒരു 1.5 വർഷമായിട്ടൊക്കെ ഇവിടെ ഉള്ളതെന്ന് തോന്നുന്നു. കാരണം ഇവിടെ ഈ ബിൽഡിങ്ങിനും മറയില്ലാത്ത, സൂര്യന് മറ കിട്ടാത്ത ഒരു സ്ഥലമാണിത്. രാവിലെ തൊട്ട് വൈകുന്നേരം വരെയുള്ള വെയിൽ കിട്ടും. അപ്പോൾ ഈ പ്രൈം ലൊക്കേഷൻ ആയതുകൊണ്ട് ഇവിടെ ഞാൻ പെർമിഷൻ വാങ്ങിച്ചിട്ട് ഇവിടെ നട്ടേക്കണ ഒരു താലിയൻ മാവാണ്. അതിന് 2 ബ്രാഞ്ചിൻ്റെയായിരുന്നു വാങ്ങിച്ച സമയത്ത്. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങോട്ടുള്ളൊരു ബ്രാഞ്ച് ഒടിഞ്ഞു പോയിരുന്നു.
പക്ഷേ ഉള്ളത് ഇതുവരെയും കുഴപ്പമില്ലാണ്ട് നിൽക്കുന്നുണ്ട്. പക്ഷേ എത്രത്തോളം വളർച്ച ഉണ്ടാവുമെന്ന് അറിയില്ല ഇതിന്, കാരണം ഒരു അത്ര ഉഷാറില്ല എനിക്ക് ഇത് കണ്ടിട്ട്. പിന്നെ അതിന് ശേഷം വെച്ച നമ്മളുടെ ചാമ്പയ്ക്ക് കുഴപ്പമില്ലാണ്ട് നിൽക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഇസ്രായേൽ ഓറഞ്ച് അഥവാ കുംകാറ്റ് ആളും കുഴപ്പമില്ലാണ്ട് നിൽക്കുന്നുണ്ട്. അല്ലാണ്ട് പുതിയ ഇലകൾ വരിക കാര്യങ്ങളൊന്നും ഇതിൽ കാണുന്നില്ല. പക്ഷെ അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട്, ഡാമേജ് അല്ല. പിന്നെ രണ്ടാഴ്ച മുമ്പ് നട്ട് ഇതാണ് പാകിസ്ഥാൻ മൾബറിയാണ്, ഇത് കൺഫേം ആണ് പാകിസ്ഥാൻ മൾബറി എന്നുള്ളത്. അതും അതിൻ്റെ മുകളിൽ പുതിയതായിട്ട് വന്ന ഇലകളൊക്കെയാണിത്. പിന്നെ ഇതാണ് വീണ്ടും അതിനോട് കൊടുത്തുന്ന നട്ട ബംഗനാപ്പള്ളിയുടെ ഒരു മാവാണ്. അപ്പോൾ അതിൽ ഞാൻ വാങ്ങിക്കുന്ന സമയത്ത് രണ്ടാഴ്ച കൊണ്ട് ഇപ്പോൾ വെയിലൊക്കെ കിട്ടിയപ്പോൾ ഈ കാണുന്ന ഈ പുതിയ ഇല വരുന്ന കൂമ്പുകളും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഈ രണ്ടാഴ്ച കൊണ്ട് വന്ന സംഭവങ്ങളാണ്. ഞാൻ പറഞ്ഞ പോലെ തന്നെ പനിയൊക്കെ ആയിരുന്നു കൊണ്ട് ഇവിടെ ഇറങ്ങാനൊന്നും പറ്റിയില്ല. ഇത് നട്ടതിൻ്റെ പിന്നിക്കോട്ട് തുടങ്ങിയതാണ് ചുമയും പനിയൊക്കെ. ഇവിടെ വെയിലത്തിരുന്നോണ്ട് കുഴി കുത്തിയത്, അതും പിന്നെ ക്ലൈമറ്റ് ചേഞ്ചിൻ്റെ കൊണ്ടൊക്കെയാണ് പനി പിടിച്ച് കിട്ടിയത്. അപ്പോൾ അതേ സമയത്ത് പനി പിടിച്ച സമയത്ത് തന്നെ എനിക്ക് ഒരു ഇത് കിട്ടിയിരുന്നു നമ്മുടെ പനിക്കൂർക്കയുടെ. അപ്പോൾ പനിക്കൂർക്കയും കൊണ്ടുവന്ന് ഇവിടെ നിന്ന് നട്ടു വെച്ചിട്ടുണ്ട്. പിടിക്കുകയാണെങ്കിൽ ആവട്ടെ, നമ്മുടെ ചെറിയുടെ കൂട്ടത്തിൽ ഇങ്ങോട്ട് വെച്ചു. പിന്നെ ലാസ്റ്റ് ഒരു കവറൊക്കെ ആയിട്ട് കണ്ടത് വേറെ ഒന്നുമല്ല, നമ്മുടെ പ്ലാവാണ്. ഒരു പരീക്ഷണത്തിലേക്ക് വാങ്ങിച്ചാണ്, സീഡിൽ നിന്ന് വന്നിരിക്കുന്ന ഒരു പ്ലാവും തൈയാണ്. അപ്പോൾ നാട്ടിലേതൊക്കെ കണ്ടു ഇങ്ങനെ തല കണ്ടിങ്ങനെ വരിക്കുകയായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കണ്ടിരുന്നു യൂട്യൂബിൽ. അപ്പോൾ അത് ബേസ് ചെയ്തിട്ട് ഞാൻ ആ വെച്ചണ തൈകളിൽ നിന്ന് നോക്കിയെടുത്താണ്. അപ്പോൾ ഇതിൽ ഉണ്ടായിരുന്ന ഇലകളൊക്കെ കൊഴിഞ്ഞു പോയി ഇവിടുത്തെ ചൂട് കാരണം കൊണ്ട്, ഇലകളൊക്കെ അറ്റം കരിഞ്ഞു. അതിന് ശേഷം കവർ ചെയ്ത് കെട്ടിയതാണ്. അപ്പോൾ ഇപ്പോൾ പുതിയതായിട്ട് ഇലകളൊക്കെ വരുന്നുണ്ട്, പിടിക്കുമെന്ന് വിചാരിക്കുന്നു. പക്ഷേ ഇവിടുത്തെ നല്ല ചൂട് വരുന്ന സമയത്ത് മാവ് സെർവ് ചെയ്യുമെങ്കിലും പ്ലാവിൻ്റെ കാര്യത്തിൽ ഉറപ്പൊന്നുമില്ല. അപ്പോൾ ഇനിയും ഇവിടെ എക്സ്റ്റെൻഡ് ചെയ്യണമെന്നാണ് ആഗ്രഹം. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും അടുത്ത അപ്ഡേറ്റ്സിൽ നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഇവിടെ നിയറസ്റ്റ് വിലയിറക്കുന്ന പോയിന്റ് ഇതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ബിൽഡിങ്, അല്ല അപ്പോൾ ആ ബിൽഡിങ്ങിൻ്റെ അടിഭാഗത്തേക്കാണ് ആദ്യത്തെ വെച്ച ചെടികൾ. അതുകൊണ്ട് അതിന് വലിയൊരു വളർച്ച പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ ഈ ഭാഗത്തുള്ള തീർച്ചയായിട്ടും നല്ല വളർച്ച പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ അപ്ഡേറ്റ്സൊക്കെ അടുത്ത വീഡിയോസിൽ കാണാം. താങ്ക് യു സോ മച്ച്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.